ഷംസുദ്ദീൻ എം എൽ എ ടെലിഫോൺ ലൈനിലുണ്ട്. ഷെയ്ൻ ഷംസുദ്ദീൻ, മലബാറിലെ പ്ലസ് വൺ സീറ്റുകളുടെ കുറവ്, അതേപോലെ മലബാറിലെ വലിയ കുറവ് എങ്ങനെ പരിഹരിക്കുമെന്നാണ് ലീഗ് കരുതുന്നത്? അവിടുത്തെ ഏറ്റവും വലിയ പാർട്ടി എന്നുള്ള നിലയിൽ. അല്ല, ഇത് കഴിഞ്ഞ 8 വർഷമായിട്ട് ഒരു പുതിയ ബാച്ചും അനുവദിച്ചില്ല എന്നുള്ളതാണ് ഈ പ്രതിസന്ധി രൂക്ഷമാക്കാനുള്ള ഒരു കാരണം. മാത്രവുമല്ല, റിസൾട്ട് എല്ലായിടത്തും കൂടുതൽ ഇമ്പ്രൂവ് ആവുകയും കൂടുതൽ കൂടുതൽ കുട്ടികൾ ജയിക്കുക, എണ്ണം കൂടുക, എന്നാൽ സീറ്റിൽ യാതൊരു വിധത്തിലുള്ള വർധനവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. മാത്രവുമല്ല, പ്ലസ് ടുവിന്റെ തുടക്കം മുതൽ, പ്ലസ് ടു ആരംഭിക്കുന്ന 2000s ഉണ്ടായ വിവേചനമാണ് സത്യത്തിൽ മലബാറിലെ ഈ വലിയ പോരായ്മക്ക് കാരണമായത്. അന്ന് പ്ലസ് ടു നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കുമ്പോൾ അത് വിവിധ ജില്ലകളിൽ അനുവദിച്ചത് മലബാർ ജില്ലകൾക്ക് അന്ന് തന്നെ അപ്രൊപ്പോർഷണേറ്റ് ആയിട്ട് കുറവായിരുന്നു. എന്നാൽ പിന്നീട് UDF ഗവൺമെന്റുകളുടെ കാലത്ത് അതിനെ പരിഹരിക്കാൻ വേണ്ടി പ്ലസ് ടു മലബാറിൽ അനുവദിച്ചപ്പോഴും വീണ്ടും തെക്കൻ ജില്ലകളിലും വന്ന് പ്ലസ് ടു കൊടുക്കുകയുണ്ടായി. ആ തെക്കൻ ജില്ലകളിൽ കൊടുത്തത് ഒരു കുഴപ്പമായിട്ടല്ല നമ്മൾ പറയുന്നത്, പക്ഷേ സത്യത്തിൽ അതാണന്ന് ചെയ്തത്. മലബാർ ജില്ലകളിൽ കുറെ പുതിയ കോഴ്സുകൾ കൊടുത്തു. ഇപ്പോൾ അതിനുശേഷം വന്ന ഗവൺമെന്റ് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് 2011-16 ഇടയിൽ വിവിധ ജില്ലകളിൽ പുതിയ പ്ലസ് ടു ബാച്ചുകൾ, പുതിയ സ്കൂളുകൾ അപ്ഗ്രഡേഷൻ, ഹൈസ്കൂളുകളെ ഹയർ സെക്കൻഡറി സ്കൂളാക്കി ഉയർത്തലും മറ്റുമൊക്കെ നടന്നെങ്കിലും കുറെയൊക്കെ പരിഹരിക്കപ്പെട്ടു. പക്ഷേ അത് പൂർണ്ണമായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പൊ പുതിയ ബാച്ചുകൾ അനുവദിക്കാതെ ആവശ്യമുള്ളിടത്ത്, എല്ലായിടത്തും വേണമെന്നില്ല, മലബാർ ജില്ലകളിൽ എവിടെയാണോ കുറവ് അവിടെ പുതിയ ബാച്ചുകൾ അനുവദിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിനുള്ള പരിഹാരം. സർക്കാർ അതിന് സന്നദ്ധമാകണം. ഇപ്പോ 30% അധികം സീറ്റ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് 65 കുട്ടികളായി ഒരു ക്ലാസ്സിൽ, അതിലും കൂടുതൽ, അത് ശരിക്കും വിദ്യാഭ്യാസ നയത്തിനെതിരാണ്. ഒരു ക്ലാസ്സിൽ 65 കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്, അതിലും കൂടുതൽ എങ്ങനെ ഇരുത്താൻ കഴിയും? അപ്പോ ആവശ്യമാണ് ബാച്ചുകൾ കൊടുക്കണം. അത് ഗവൺമെന്റ് സ്കൂൾ ആദ്യം കൊടുത്തോട്ടെ, പ്രൈവറ്റ് സ്കൂൾ എയ്ഡഡ് സ്കൂളിൽ കൊടുക്കപ്പെട്ട് ചിലപ്പോൾ വിവാദങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ പറയുന്നത് ഈ പിന്നോക്ക മേഖലകളിലെ സർക്കാർ സ്കൂളുകളിൽ ആദ്യം കൊടുക്കട്ടെ പുതിയ ബാച്ചുകൾ, എന്നിട്ട് ആവശ്യമാകുന്ന എയ്ഡഡ് സ്കൂളുകളിൽ കൂടി കൊടുത്താലേ സത്യത്തിൽ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുള്ളൂ. പുതിയ ബാച്ചുകൾ ആദ്യം സർക്കാർ സ്കൂളുകളിൽ നൽകട്ടെ എന്നാണ് എൻ ഷംസുദ്ദീൻ മുസ്ലിം ലീഗ് MLA ആവശ്യപ്പെടുന്നത്.